കലാസക്കൂട്ടിന് വിലക്ക് ഏർപ്പെടുത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആൾക്കൂട്ടമുള്ള കലാസക്കൂട്ട് നടത്താൻ പാടില്ല, വിലക്ക് ലംഘിച്ചാൽ പോലീസ് കേസെടുക്കുമെന്ന നിർദ്ദേശം വന്നിരിക്കുന്നു. നൌഫൽ ഉണ്ട് വിശദാംശങ്ങളുമായി. നൌഫൽ, കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ കാലത്തറിയാം കോവിഡ് കാലമായിരുന്നു, ഇത്തരം നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടും വലിയ തോതിൽ ജനം പുറത്തേക്കിറങ്ങി ആവേശം കാട്ടി. ഇത്തവണ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കർശന നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നൌഫൽ, എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ? പ്രജീഷ്, പതിവിൽ കവിഞ്ഞ ആവേശവും ശക്തി പ്രകടനവും എല്ലാം തന്നെ ഉണ്ടാകും എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻകൂട്ടി കാണുന്നുണ്ട് കലാശക്കൊട്ട ദിവസം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലും ഇത്തരത്തിൽ വിലക്കുണ്ടായിരുന്നു. കോവിഡ് തന്നെയാണ് കാരണം. വലിയ രീതിയിൽ ആൾക്കൂട്ടമുണ്ടാവുകയും ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകരുത്. അതുകൊണ്ടാണ് ഇപ്പോൾ കലാശക്കൊട്ടിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവസാന അതായത് നാലാം തീയതി മറ്റന്നാളെയാണ് കലാശക്കൊട്ട് നടക്കേണ്ടത്. ഈ ദിവസം ഇത്തരത്തിലുള്ള ആൾക്കൂട്ടം ഉണ്ടാകാൻ പാടില്ല. ചെറിയ ചെറിയ കൂട്ടങ്ങളായോ അല്ലെങ്കിൽ വളരെ വീടുകൾ കയറിയുള്ള പ്രചരണങ്ങളൊക്കെ ആകാം, അല്ലാതെ കലാശക്കൊട്ട് ഇത്തവണ അനുവദിക്കില്ല. കോവിഡ് പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിക്കണമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ തിരഞ്ഞെടുപ്പിൻ്റെ എല്ലാ വേളയിലും ഇതേ നിർദ്ദേശം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം സംസ്ഥാന സർക്കാർ അടക്കം നൽകിയിട്ടുണ്ടെങ്കിൽ തന്നെയും തിരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രചരണ വേളയിലൊന്നും തന്നെ നമുക്ക് കോവിഡ് നിയന്ത്രണങ്ങൾ എവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വിരോധാഭാസമാണ്. ഏതായാലും കലാശക്കൂട്ടിൻ്റെ ദിവസം ഇതുപോലെയുള്ള ജനക്കൂട്ടം ഉണ്ടാകാൻ പാടില്ല. കലാശക്കൂട്ടിന് പൂർണ്ണമായ വിലക്കാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കർശനമായ വിലക്ക് വരുന്നു. കോവിഡ് കാലം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കലാശ പോരാട്ടത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്.